സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ ആചാരങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജംബുപലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീം വൃംഗംഗനേവ മുകുളാഭരണം ദമാലം അംഗീകൃത അഖിലതര വിഭൂതിര പങ്കലീല മംഗല്യദാസ്തു മമ മംഗളദേവതായാഹ. രണ്ടായിരത്തി 2022 നന്മയുള്ള ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. 20 നാളുകാർക്ക് ദൈവാനുഗ്രഹത്താൽ സർക്കാർ ജോലിക്ക് സാധ്യത കാണുന്നു. തീർച്ചയായും ഇപ്പറയുന്ന 20 നാളുകൾക്ക് 2022 അവസാനിക്കും മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ ജോലി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർദം, പൂയം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട, ചതയം, അവിട്ടം, പൂരുട്ടാദി, രേവതി തുടങ്ങിയ നാളുകൾക്കാണ് 2022 സർക്കാർ ജോലി ലഭിക്കുന്നതിന് ഈശ്വരാനുഗ്രഹം ലഭിച്ച നാളുകൾ. ഗൃഹനില വിചിന്തനം ചെയ്യുകയും നാളുകളുടെ ശേഷിയും നാളുകളുടെ വ്യവസ്ഥകളും വെച്ച് കൃത്യമായി അവലോകനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച അറിവാണ് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും ഈ നാളുകളിൽ ജനിച്ചവർ ഭാഗ്യവാന്മാർ തന്നെയാണ്. സർക്കാർ ജോലി അല്ലെങ്കിൽ സർക്കാർ അനുബന്ധമായ ജോലി എന്തായാലും 2022 സർക്കാരിൻ്റെ വേതനം അല്ലെങ്കിൽ ശമ്പളം എണ്ണി സന്തോഷിക്കുവാൻ ഭാഗ്യമുള്ളവരാണ് ഈ പറഞ്ഞ 20 നാളുകൾ. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം നഷ്ടപ്പെടാതിരിക്കുന്നതിനായിട്ട് ബുധനാഴ്ചകൾ തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി പാൽപ്പായസ വഴിപാട് നടത്തി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേടണം. അതുപോലെ ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ ചെന്നിട്ട് പുറം വിളക്ക് അഥവാ പിൻവിളക്ക് കത്തിക്കുന്നതിനായിട്ട് ശ്രമിക്കണം. ശിവ അനുഗ്രഹം നേടുന്നത് വളരെയധികം നന്മയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തുക, നവഗ്രഹ ക്ഷേത്രങ്ങളിലെത്തി നവഗ്രഹ പൂജകൾ നടത്തുക, ഇപ്പറഞ്ഞ കാര്യങ്ങളിലൂടെ 2022 നിങ്ങൾക്ക് വന്നു ചേരാനിരിക്കുന്ന വലിയ ഭാഗ്യം ഒഴിയാതെ തന്നെ ഈ നാളുകാരിലേക്ക് എത്തപ്പെടും എന്നുള്ളത് മാറ്റമില്ലാത്ത കാര്യമാണ്. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി ശ്രമിക്കുക. ഇപ്പറഞ്ഞ ക്ഷേത്ര ദർശനം ഒഴിവാക്കാതിരിക്കുക. മാതാപിതാ ഗുരു ദൈവമായി കണക്കാക്കി അവരെ കൂടി പൂജിച്ച് അവർക്ക് വേണ്ടുന്ന നന്മകൾ ചെയ്ത് നല്ല അനുഗ്രഹസിദ്ധി നേടി സർക്കാർ ഉദ്യോഗസ്ഥരായി മാറട്ടെ. അതിനുവേണ്ടി എല്ലാ പ്രാർത്ഥനകളോടും നിങ്ങളോടൊപ്പം ഉണ്ടാകും. പ്രാർത്ഥനകളെപ്പോഴും നിങ്ങൾക്ക് നല്ലതുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ളതായിട്ട് നിലനിൽക്കുവാൻ ഈശ്വരനോട് ഞാനും പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.